മലയാളം സിനിമയെ നശിപ്പിക്കുന്നത് ആര്? ഓപ്ഷൻസ്: മോശം സിനിമയെടുക്കുന്നവർ, OTTയുടെ കടന്നുവരവ്, തിയേറ്ററിലെ വർദ്ധിച്ച ചെലവ്, ആളുകളുടെ കയ്യിൽ പൈസ ഇല്ലാത്തത്. ഇതിലേതെങ്കിലും ഒന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. യഥാർത്ഥത്തിൽ മലയാളം സിനിമയെ നശിപ്പിക്കുന്നത് ദേ ഇവരാണ്. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം വാദമാണിത്. യഥാർത്ഥത്തിൽ ഇവരാണോ മലയാള സിനിമയെ നശിപ്പിക്കുന്നത്? ആണെങ്കിൽ എന്തിനിവരിത് ചെയ്യുന്നു? അങ്ങനെയെങ്കിൽ എങ്ങനെ ഇവരെ നിലക്കി നിർത്തി നമ്മൾ മലയാളം സിനിമയെ രക്ഷിക്കും? മലയാള സിനിമയിൽ ഇന്ന് രണ്ട് കാറ്റഗറിയാണുള്ളത്. ഒന്ന് പ്രകൃതി സിനിമ, രണ്ട് മാസ് സിനിമ. മാസ് സിനിമ എന്താണെന്ന് നമുക്കിന്ന് ഏകദേശം അറിയാം. എന്നാൽ പ്രകൃതി സിനിമയെപ്പറ്റി പലർക്കും പല അഭിപ്രായമാണ്. പ്രകൃതി അഥവാ നേച്ചർ കൂടുതലുള്ള സിനിമകളാണ് പ്രകൃതി സിനിമ എന്നും, അതല്ല നാച്ചുറൽ ആക്ടിംഗ് അഥവാ പ്രകൃതി അഭിനയം കൂടുതലുള്ള സിനിമകളാണ് പ്രകൃതി സിനിമ എന്നുമുള്ള രണ്ട് വാദങ്ങൾ ഇന്ന് പരക്കെ നിലവിലുണ്ട്. എന്തായാലും ഈ പ്രകൃതി സിനിമയുടെ കടന്നുവരവോടെ മലയാള സിനിമ നശിച്ചു എന്നാണ് ചിലരുടെ വാദം. പക്ഷേ എൻ്റെ ഒരു സംശയം, ഇവരൊരിടത്തിരുന്ന് പ്രകൃതിയും പ്രകൃതി അഭിനയവും നിറഞ്ഞ സിനിമകൾ എടുക്കുമ്പോൾ അപ്പുറത്തുള്ള മാസ് സിനിമകൾ എങ്ങനെ നശിച്ചു പോകുന്നു എന്നാണ്. ഇവർ മറ്റുള്ളവരുടെ മാസ് സിനിമാ പിടുത്തം നിർത്തിയിട്ടൊന്നുമല്ലല്ലോ പ്രകൃതി സിനിമകൾ പിടിക്കാനിറങ്ങുന്നത്. മാത്രവുമല്ല, മാസ് സിനിമകൾ ഇനി ആരും എടുക്കരുത് എന്നൊരു കട്ടായവും ഇവരാരും ഇറക്കിയിട്ടില്ലല്ലോ. ഹോളിവുഡിൽ അവഞ്ചേഴ്സ് പോലുള്ള സൂപ്പർ ഹീറോ സിനിമകൾ തിയേറ്റർ ഇൻഡസ്ട്രി കീഴടക്കി മറ്റു സിനിമകളുടെ അവസരം കുറയ്ക്കുന്നത് പോലെ, എന്തായാലും കേരളത്തിൽ പ്രകൃതി സിനിമകൾ മാസ് സിനിമകളുടെ അവസരം കുറയ്ക്കുന്നില്ല. ഇനിയിപ്പോ ഇവരിവിടെ ഇരുന്ന് പ്രകൃതി സിനിമ പിടിക്കുമ്പോൾ അതോടെ ചേർന്ന് അപ്പുറത്തുള്ള മാസ് സിനിമാക്കാരന്റെ പ്രതിഭ കൂടി ചോർത്തിയെടുത്ത് പ്രകൃതിയിലിടുന്നുണ്ടോ ആവോ? ഇനി ബോളിവുഡിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ അതിഗംഭീരമായി പരാജയപ്പെടുന്നതും ഈ പ്രകൃതിയുടെ വിളയാട്ടം കൊണ്ടായിരിക്കുമോ? മലയാളത്തിൽ വളരെ നന്നായി വിജയിച്ചൊരു ആക്ഷൻ ത്രില്ലർ സിനിമയാണ് ലൂസിഫർ. വളരെ വലിയ വിജയം കൈവരിച്ച ഫാമിലി ത്രില്ലറാണ് ദൃശ്യം. വളരെ നല്ല രീതിയിൽ വിജയം കൈവരിച്ച പ്രകൃതി ചിത്രമെന്ന് പറയപ്പെടുന്ന ചിത്രമാണ് മഹേഷിന്റെ പ്രതികാരം. സമൂഹത്തിൽ വലിയ ചർച്ചയായ സാമൂഹിക മാറ്റത്തിന് കാരണമായ ചിത്രമാണ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. നല്ലൊരു കോമഡി ഡ്രാമ സിനിമയാണ് തിങ്കളാഴ്ച നിശ്ചയം. അതിന്റെ അർത്ഥം നന്നായി എടുത്താൽ ഏത് ചിത്രവും ഇവിടെ ഓടും എന്ന് തന്നെയാണ്. പല ജോണറുകളിൽപ്പെട്ട ഈ സിനിമകൾക്കെല്ലാം ഇവിടെ സ്ഥാനമുണ്ട് എന്നാണ്. അപ്പോ പിന്നെ ഇപ്പോഴത്തെ ഈ പ്രകൃതിയെ നിരോധിക്കൂ, മലയാള സിനിമയെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യത്തിന്റെ പ്രസക്തി എന്തായിരിക്കും? എനിക്ക് തോന്നുന്നത് ചിലരൊക്കെ മാസ് സിനിമയല്ലാത്ത മറ്റെല്ലാ സിനിമകളെയും പ്രകൃതി സിനിമയുടെ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. ഉദാഹരണത്തിന്, മേരി ആവാസുനോ, ലളിതം സുന്ദരം, ഹോം ടൈപ്പ് ഫീൽ ഗുഡ് സിനിമകൾ പ്രകൃതി. മഹാവീര്യർ, കനകം കാമിനി കലഹം, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ തുടങ്ങിയ പരീക്ഷണ ചിത്രങ്ങളും പ്രകൃതി. ഹെലൻ മലയൻ കുഞ്ഞു തുടങ്ങിയ സർവൈവൽ ത്രില്ലർ സിനിമകളും പ്രകൃതി. നായാട്ട് പ്രകൃതി. സൂപ്പർ ശരണ്യ പോലുള്ള കമ്മിങ് ഓഫ് ഏജ് സിനിമകൾ പ്രകൃതി. ചുരുളി പ്രകൃതി. പടപ്രകൃതി. പ്രകൃതി അല്ലാത്തത് കടുവ, മരക്കാർ, ലൂസിഫർ, ഭീഷ്മപർവം, വൺ, മിഖായേൻ, ആറാട്ട് എന്നിങ്ങനെയുള്ള സിനിമകളും. ഇനി മറ്റു ചിലരുണ്ട്, അവരുടെ പ്രശ്നം കേശു ഈ വീടിന്റെ നാദൻ ടൈപ്പ് ത്രൂ ഔട്ട് കോമഡിയുള്ള സിനിമകൾ ഈ പ്രകൃതി സിനിമകൾ കാരണം ഉണ്ടാകുന്നില്ല എന്നതാണത്. ഇതിനു മുൻപിറങ്ങിയ വെൽക്കം ടു സെൻട്രൽ ജയിൽ, ശൃംഗാരവേലൻ ടൈപ്പ് സിനിമകൾ പരാജയമായതും പ്രകൃതിയുടെ കടന്നുവരവോടെയാണെന്ന് കരുതുന്നവരും ഉണ്ടാകുമോ ആവോ? ഏതെങ്കിലും ഒരു ടൈപ്പ് സിനിമകൾ പരാജയപ്പെടുന്നതോ ഇല്ലാതാകുന്നതോ മറ്റു ടൈപ്പ് സിനിമകളുടെ തലയിൽ കെട്ടിവെക്കുന്നതിന്റെ ആ ലോജിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒന്നുണ്ട്, ഒരു മോശം സിനിമയെ നല്ലതെന്നുള്ള ഇംപ്രഷൻ കൊടുത്ത് തിയേറ്ററിലേക്ക് എത്തിച്ചാൽ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുടർന്നുള്ള സിനിമകളെയും ബാധിച്ചേക്കാം. അത് റിയലിസ്റ്റിക് സിനിമയാണെങ്കിലും മാസ് സിനിമയാണെങ്കിലും അങ്ങനെ ഏത് കാറ്റഗറിയിൽപ്പെട്ട സിനിമയാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. ഒരു വലിയ കൂട്ടം പ്രേക്ഷകർക്ക് ഫോർമുലായിക് സിനിമകൾ, അതായത് ഒരു പ്രത്യേക ടൈപ്പ് ടെംപ്ലേറ്റ് ഫോളോ ചെയ്യുന്ന സിനിമകൾ മാത്രമാണ് ഇഷ്ടമെന്ന് കരുതി സംവിധായകർക്കും എഴുത്തുകാർക്കും അവരുടെ ക്രിയേറ്റിവിറ്റി പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ കഴിയില്ല. എല്ലാ ടൈപ്പ് സിനിമകളും ഇറങ്ങട്ടെ, എല്ലാ തരം സിനിമകളും അവയുടെ ക്വാളിറ്റി അനുസരിച്ച് ആഘോഷിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യട്ടെ. മലയാളത്തിൽ ഒരു വിക്രമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന് മഹേഷിന്റെ പ്രതികാരമാണ് കാരണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ലോകേഷ് കനകരാജ് കാരണം ദിലീഷ് പോത്തനോ, ദിലീഷ് പോത്തൻ കാരണം ലോകേഷ് കനകരാജോ പരാജയപ്പെടാൻ പോകുന്നില്ല. മലയാളത്തിൽ ഒരു ലോകേഷ് കനകരാജ് ഇല്ലാത്തത് മലയാളത്തിൽ ദിലീഷ് പോത്തൻ ഉള്ളത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഒരു മണ്ടത്തരമാണ് ഈ പ്രകൃതി വേഴ്സസ് മാസ് അടിപിടി. റിയലിസ്റ്റിക് പടങ്ങളെല്ലാം മികച്ചതാണ്, മറ്റ് പടങ്ങൾ മോശമാണ് എന്നും തിരിച്ചുമുള്ള ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. അത് മാത്രമല്ല, ഈ റിയലിസ്റ്റിക്, മാസ് ആക്ഷൻ എന്നീ രണ്ട് ടൈപ്പ് ജോണറുകൾ മാത്രമല്ലല്ലോ സിനിമയിലുള്ളത്, അതങ്ങനെ പരന്നു കിടക്കുകയാണ്. ഇപ്പോൾ കാണുന്ന പല സിനിമകളും അങ്ങനെ പല കാറ്റഗറിയിലുള്ളതാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായാൽ തന്നെ ഈ തെറ്റിദ്ധാരണ കളയാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, നമ്മൾ റിയലിസ്റ്റിക് അഥവാ പ്രകൃതി എന്ന് പറയുന്ന പല സിനിമകളും പൂർണ്ണമായി റിയലിസ്റ്റിക് അല്ല എന്നതാണ് മറ്റൊരു വാസ്തവം. പ്രേക്ഷകർ തിയേറ്ററിൽ കുറയുന്നതിന് പല കാരണങ്ങളുണ്ടാകാം. നല്ല സിനിമകൾ ഇറങ്ങുന്നത് കുറവായിരിക്കാം. ഡിയർ ഫ്രണ്ട് പോലുള്ള ഒറ്റയ്ക്കിരുന്ന് കാണാൻ രസം തോന്നുന്ന 1-to-1 എക്സ്പീരിയൻസ് നൽകുന്ന സിനിമകൾക്ക് OTT ആണ് ബെറ്റർ എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടാകാം. കോവിഡാനന്തര പണഞ്ഞെരുക്കം ഒരു പ്രശ്നമായിട്ടുണ്ടാകാം. RRR, KGF പോലുള്ള മാസ് സിനിമകൾ മാത്രമേ തിയേറ്ററിൽ നിന്ന് ഫാമിലിയായി കണ്ടാൽ മുതലാകുള്ളൂ എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടാകാം. സിനിമ ഇൻഡസ്ട്രിയോട് കോമ്പീറ്റ് ചെയ്യുന്ന മറ്റൊരുപാട് എന്റർടൈൻമെന്റ് ഓപ്ഷൻസ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലുണ്ട് എന്നതാകാം. പക്ഷേ ഇതൊന്നും പ്രകൃതി സിനിമകൾ മലയാള സിനിമയെ നശിപ്പിച്ചേ എന്നുള്ള നിലവിളിക്കുള്ള ന്യായീകരണമാകില്ല. മാസ് ആയാലും പ്രകൃതി ആയാലും ഫീൽ ഗുഡ് ആയാലും സൈഫൈ ആയാലും അപ്സേർഡ് കോമഡി ആയാലും
ആക്ഷൻ മൂവി ആയാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ കാണും, വിജയിക്കും. ഇനി വിജയിച്ചാലും ഇല്ലെങ്കിലും പരീക്ഷണ ചിത്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെയും വേണം. ചുരുക്കത്തിൽ, മാസ് സിനിമാ പ്രേമികൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ല മാസ് സിനിമകൾ മലയാളത്തിൽ ഉണ്ടാകാത്തതിന്റെ കാരണം അതെങ്ങനെ എടുക്കാൻ കഴിയുന്നവർ കുറവാണ് എന്നതാണ്. അല്ലാതെ റിയലിസ്റ്റിക് സിനിമകളുടെ കടന്നുകയറ്റം കൊണ്ടല്ല അത്. എന്താണ് മലയാള സിനിമയിലെ ഈ പ്രകൃതി വിരുദ്ധരെയും പ്രകൃതി സ്നേഹികളെയും കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.